എവറിവൺ നമസ്കാരം ഞാൻ ഡോക്ടർ നസ്ല നമുക്കറിയാം പലരും പല കംപ്ലൈൻറ്റുമായിട്ട് ക്ലിനിക്കിൽ വരാറുണ്ട് അപ്പോൾ കൂടുതലായിട്ടും ഈ ഇടയായിട്ട് കണ്ടുവന്നിട്ടുള്ളതാണ് ആളുകളിൽ പലതരം വേദനകൾ അപ്പോൾ പലരും പറയും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കാല് നിലത്ത് വയ്ക്കാൻ പറ്റുന്നില്ല നല്ല വേദന ഉപ്പൂറ്റിയിൽ വേദന എന്ന് പറയും അപ്പോൾ ഈ ഉപ്പൂറ്റിയിൽ വേദന ഉണ്ടായതുകൊണ്ട് തന്നെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും പക്ഷേ കുറച്ച് സമയം അങ്ങ് നടന്നു കഴിയുമ്പോൾ ആ കാലിൻ്റെ വേദന മാറുന്നുണ്ട് പിന്നെ ചിലരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നിൽക്കുന്ന സമയത്ത് ലോങ് സ്റ്റാൻഡിങ് ആയിട്ടുള്ള വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് കാലിൻ്റെ ഉപ്പൂറ്റിയിൽ വേദന ഉണ്ടാവാറുണ്ട് അതുപോലെ തന്നെ നല്ല തടിയുള്ള ആളുകളിൽ കാലിൻ്റെ ഉപ്പൂറ്റിയിൽ വേദന തോന്നാറുണ്ട് പിന്നെ കൂടുതൽ സമയം നിന്നിട്ട് വർക്ക് ചെയ്യുന്ന ട്രാഫിക് പോലീസ് ആവട്ടെ അല്ലെങ്കിൽ നേഴ്സുമാരാവട്ടെ കണ്ടക്ടേഴ്സിനാവട്ടെ അവർക്കൊക്കെ ഈ ഒരു വേദന ഉണ്ടാവാറുണ്ട് അപ്പോൾ പല ആളുകളും എന്താ ചെയ്യുക ആദ്യം ഒരു വേദന വരുമ്പം ഒരു ഡോക്ടറിൻ്റെ സഹായം ഇല്ലെങ്കിലും ഒന്നും നമ്മുടെ ഭാഗത്തു നിന്ന് അത് വേദന കുറയ്ക്കാനുള്ള ഒരു കാര്യം പോലും ചെയ്യാതെ ഒരു വേദന സംഹാരി എടുത്ത് കഴിക്കും അപ്പോൾ അത് കഴിക്കുന്നത് ശരിയാണോ ശരിക്കും അത് ശരിക്കുള്ള ഒരു നിർദ്ദേശമാണോ ശരിക്കും നമ്മൾ ചെയ്യണത് അപ്പോൾ അത് ശരിക്കും തെറ്റാണ് നമ്മളത് ഫോളോ ചെയ്യാൻ പാടില്ല ശരിക്കും അപ്പോൾ ഈ ഒരു വേദന സംഹാരി നമ്മൾ ഒരിക്കൽ കഴിക്കും ഇന്ന് ഒരു തവണയല്ലേ കഴിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് നമ്മളത് നെഗ്ലക്റ്റ് ചെയ്ത് വിടും സാരമില്ല ഇനി അടുത്ത തവണ മുതൽ കഴിക്കില്ല അത് ഇന്നത്തോടെ മാറുമല്ലോ എന്ന് വിചാരിക്കും വീണ്ടും പിന്നൊരിക്കലും നമ്മൾക്ക് ഇതുണ്ടാവും ഈ ഒരു സമയത്ത് എന്ത് ചെയ്യും വീണ്ടും നമ്മൾ ഈ വേദന സംഹാരി കഴിക്കും അല്ലെങ്കിൽ ചിലരൊക്കെ എന്ത് ചെയ്യും ഒരിക്കൽ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടാവും അന്ന് ഡോക്ടർ എന്തെങ്കിലും ഒരു കുറിപ്പ് എഴുതി കൊടുക്കും അന്ന് കിട്ടുന്ന മെഡിസിൻ പോയിട്ട് വാങ്ങിച്ചിട്ട് കഴിക്കും പിന്നീട് വേദന വരുമ്പോൾ ഇതെന്താണ് കാരണം പോലും എന്ന് നോക്കാതെ ഈ സെയിം മെഡിസിൻ പോയിട്ട് വാങ്ങിച്ചിട്ട് കഴിക്കും അതുമാണ് നമ്മൾ സാധാരണ കണ്ടുവരുന്നത് അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു ബുദ്ധിമുട്ടിനെ മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് അപ്പോൾ പ്രധാനമായിട്ട് ഈ ഉപ്പൂറ്റി വേദന ഉണ്ടാകുന്നതിന് കുറച്ച് കാരണങ്ങളുണ്ട് അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് മൂന്ന് കാരണമാണ് ഉള്ളത് അപ്പോൾ അതിൽ ആദ്യത്തെ കാരണം പ്ലാന്റാർ ഫാസൈറ്റിസ് എന്ന് പറഞ്ഞൊരു പ്രശ്നമാണ് അതെന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയാണെന്ന് വിചാരിക്കുക ഈ കാലിൻ്റെ ഉപ്പൂറ്റിയിൽ നമ്മൾ ഈ ഒരു പോർഷനിലാണ് നമുക്ക് കൂടുതൽ വേദന ഉണ്ടാവുക നമ്മളെന്ത് ചെയ്യും ഒരുപാട് ഇവിടെ പ്രഷർ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെയാണ് വേദന ഉണ്ടാവുക അപ്പോൾ ഈ വേദന ഉണ്ടാവാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ കാലിൻ്റെ അടിയിൽ ഒരു കട്ടിയുള്ളൊരു പാടയുണ്ട് ഒരു പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയും ഈ ഒരു പാടയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വേദന വരും അതെങ്ങനെയൊക്കെ ആവാം എന്തെങ്കിലും നമ്മൾക്ക് ഒരുപാട് ലോങ് സ്റ്റാൻഡിങ് നിൽക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ഉണ്ടാവാം അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും വീണിട്ടുള്ളതാണെങ്കിൽ അല്ലെങ്കിൽ ചിലരൊക്കെ ചെരുപ്പ് യൂസ് ചെയ്യുന്നത് ഒരുപാട് നടക്കുന്നവർ ഒരു സൈഡിലേക്ക് മാത്രമായിട്ടായിരിക്കും പ്രഷർ കൊടുക്കുന്നത് ആ പ്രഷർ കൊടുക്കുന്ന കാരണം നമ്മൾക്ക് ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു കോശങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും അതൊരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട് പിന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഉപയോഗിക്കുന്ന ഈ ചെരുപ്പുകൾ വളരെ നേർത്ത ചെരുപ്പുകളാണെങ്കിൽ അത് ഭയങ്കര ഹാർഡായിട്ടുള്ളതായിരിക്കും ഈ ഹാർഡായിട്ടുള്ളത് നമ്മുടെ കാലിന് അത്ര സേഫ് ആയിട്ടുള്ളതല്ല ഈ ഒരു കാരണം കൊണ്ട് നമുക്ക് ഈ ഒരു പ്ലാന്റാർ ഫാസൈറ്റിസ് ഉണ്ടാവാം പിന്നെ ചില ആളുകൾ ഭയങ്കര ഹീലുള്ള ചെരുപ്പ് ഉപയോഗിക്കും ഈ ഹീലുള്ള ചെരുപ്പ് ഉപയോഗിക്കുന്നതും ഈ ഒരു കണ്ടീഷന് കാരണമുണ്ടാക്കും അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പാട ഈ പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്ന ഒരു പാട എന്ത് ചെയ്യും ചുരുങ്ങിപ്പോവും അപ്പോൾ കൂടുതൽ ആളുകൾക്കും ഈ രാത്രി കിടക്കുന്ന സമയത്താണ് ഈ ഒരു ചുരുങ്ങിപ്പോവലും ഉണ്ടാകുന്നത് അപ്പോൾ ഈ ഒരു കോശങ്ങൾ ചുരുങ്ങിപ്പോകുന്നത് കൊണ്ട് രാവിലെ എണീക്കുന്ന സമയത്ത് അവർക്ക് തറയിൽ കാലി വെക്കാൻ പറ്റില്ല അത് ചുരുങ്ങിപ്പോയത് കൊണ്ട് നമുക്കത് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും കുറച്ച് സമയം നടന്നു കഴിയുന്ന സമയത്ത് ഈ ഒരു പാടെ ചുരുങ്ങിയത് റിലാക്സ് ചെയ്യാൻ തുടങ്ങും അതുകൊണ്ട് നമുക്ക് വേദന മാറും പക്ഷേ അവർ കുറച്ച് സമയം ഇരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പം അത് റെസ്റ്റിംഗ് പൊസിഷൻ ആവുന്ന സമയത്ത് നമുക്ക് വീണ്ടും വേദന വരും പിന്നെ എണീറ്റ് നടക്കുമ്പോൾ ഇതേ വേദന ഉണ്ടാവും നടന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ അത് മാറും ഇങ്ങനെയാണ് ഉണ്ടാവാറ് ഇതൊരു പ്രധാനപ്പെട്ട കാരണമുള്ളത് പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് കാൽക്കേനിയസ് പറഞ്ഞെന്ന് പറയും അതെന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്തുള്ള ഈ എല്ലിൽ ഒരു പ്രൊജക്ഷൻ പോലെ ഒരു കൂർത്ത് നിൽക്കുന്ന പോലെ ഉണ്ടാവും ഒരു ആണിയുടെ പോലെയോ അല്ലെങ്കിൽ ഒരു മുള്ളു പോലെ കൂർത്ത് നിൽക്കുന്നത് അതൊരു പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാന്റാർ ഫാസൈറ്റിസ് ഉള്ള ആളുകളിൽ ഈ ഒരു കാൽക്കേനിയസ് പറഞ്ഞുണ്ടാവാം അല്ലെങ്കിൽ എന്തെങ്കിലും വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം അപ്പോൾ നമ്മൾ പല ആളുകളും കാൽഷ്യം മാത്രം ചെക്ക് ചെയ്യും ബ്ലഡിൽ നമുക്ക് കാൽഷ്യത്തിൻ്റെ കുറവുണ്ടോ നമുക്കറിയാം കാൽഷ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ എല്ലിന് എന്തെങ്കിലും തേയ്മാനം വന്നതോ എല്ലിന് ബുദ്ധിമുട്ടുകളുണ്ടാവും ബലക്കുറവുണ്ടാവുന്നുള്ളത് അപ്പോൾ കാൽഷ്യം മാത്രം പോയിട്ട് ചെക്ക് ചെയ്യും പക്ഷേ ഈ കാൽഷ്യം മാത്രം ചെക്ക് ചെയ്തതുകൊണ്ട് കാര്യമില്ല കാൽഷ്യം ചെക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു നോർമലാണ് എനിക്ക് പ്രശ്നമൊന്നുമില്ലാന്ന് പക്ഷേ ഈ കാൽഷ്യം ചെക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് വൈറ്റമിൻ ഡി ഈ വൈറ്റമിൻ ഡി ഇല്ലെങ്കിൽ നമ്മുടെ കാൽഷ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും ഈ ഒരു ആഗിരണം നമ്മുടെ ശരീരത്തിന് ഉണ്ടാവില്ല ഈ ഒരു ഫോസ്ഫറസിൻ്റെയും ഈ കാൽഷ്യത്തിൻ്റെയും ആഗിരണം ഇല്ലെങ്കിൽ നമ്മുടെ എല്ലുകൾക്ക് ബലം കുറയും സ്ട്രെങ്ത് ഉണ്ടാവില്ല പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട് പിന്നെ തേയ്മാനം സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ ഈ ഒരു കാൽക്കേനിയസ് പറ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവാം പിന്നെ പല ആളുകളിലും ഉണ്ടാകുന്നതാണ് ഈ തൈറോയിഡ് കംപ്ലയിൻ്റ് ഉള്ള ആളുകളിൽ ഇപ്പം ഒന്നുകിൽ വണ്ണം കൂടി വരാം വണ്ണം കൂടുന്ന കാരണം കാലിൽ വേദന ഉണ്ടാവും പലയിടത്തും നീര് വെച്ച പോലെയുള്ള വേദന ഉണ്ടാവും ഈ ഒരു തൈറോയിഡ് ഉള്ള ആളുകളിൽ
പിന്നെ ഉണ്ടാകുന്നത് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടാവും. അതുപോലെ കാൽഷ്യത്തിൻ്റെയും, അത് ഒരു വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉള്ള കാലം ഓട്ടോമാറ്റിക്കലി ഒരു കാൽഷ്യത്തിൻ്റെ കുറവുണ്ടാവാം. പിന്നെ ഒബീസിറ്റി ഉള്ള ആളുകളിലും നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പ്രഷർ കൊടുക്കുന്ന, ഒരു സൈഡിലേക്ക് മാത്രം പ്രഷർ കൊടുക്കുന്ന ആളുകളിലും ഒരു കാൽക്കേനിയസ് പറഞ്ഞുണ്ടാവും. പിന്നെ ഒരു പ്രായമാകുന്ന, അതൊരു ഒരു 40 50 മേലെയൊക്കെ ആവുന്ന സമയത്ത് കൂടുതൽ ആളുകൾ ഈ കാൽക്കേനിയസ് പറഞ്ഞുണ്ട്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 20 മേലേക്ക് തന്നെ ഈ കാൽക്കേനിയസ് പറഞ്ഞ കണ്ടീഷൻ കണ്ടു വരുന്നുണ്ട്. കോമൺ ആയിട്ടുള്ളതാണ്. പക്ഷെ അത് നല്ല വേദനയായിരിക്കും, നമുക്ക് കാല് നിരത്തി വയ്ക്കാൻ പറ്റില്ല, അത്രയ്ക്കും വേദനയുണ്ടാവും. പിന്നെ ഒരു മൂന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അക്കില്ലീസ് ടെൻഡനൈറ്റിസ് എന്ന് പറയും. ഇപ്പം നമ്മുടെ ഈ കാലിൻ്റെ പുറകു വശത്തായിട്ട് ഒരു ടെൻഡൻ ഉണ്ട്, നമ്മളെല്ലാ പേശികളെയും കൂട്ടി യോജിപ്പിക്കുന്നത്. കാലിൻ്റെ എല്ലാ പേശികളും ഈ ഒരു പോയിന്റിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ആ ഒരു ടെൻഡനെ പറയുന്ന പേരാണ് അക്കില്ലീസ് ടെൻഡൻ. ഈ ഒരു ടെൻഡന് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രായം കൂടുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള മൈക്രോ ലീഷൻസ്, അപ്പോൾ ലീഷൻസ് എന്ന് പറഞ്ഞാൽ ചെറിയ മുറിവുകൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് വേദന ഉണ്ടാവും. അതൊരു ഇൻഫ്ലമേഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വേദന ഉണ്ടാക്കും. കൂടാതെ തന്നെ പിന്നെ എന്തുണ്ടാവും, നമുക്ക് ഈ സ്പോർട്സ് താരങ്ങൾക്കൊക്കെ കൂടുതലായിട്ടും അധികം സ്ട്രെച്ച് കൊടുക്കുന്നത്, അധികമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കാരണം ഓടുന്നതോ ചാടുന്നതോ ഒക്കെ ചെയ്യുന്ന ഈ ഒരു ടെൻഡൻ്റെ കപ്പാസിറ്റി കുറയും. അതുപോലെ ചെറിയ തരത്തിലുള്ള ലീഷൻസ് ഉണ്ടാക്കാം. ഇല്ലെങ്കിലും പ്രായമാകുന്നവരിലും ഈ ഒരു ടെൻഡനുള്ള ബലക്കുറവ് ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ലീഷൻസ് ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ ഉപ്പൂറ്റിയിൽ ഇത്രയധികം വേദന ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വേദന ഉണ്ടാവുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണെന്ന് പലർക്കും അറിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു വേദന സംഹാരി കഴിച്ചിട്ട് നമ്മളത് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് എന്തൊക്കെ നമ്മൾക്ക് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ അതിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെത്തേഡ്സ് ഒക്കെയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അത് കുറച്ച് എക്സസൈസുകൾ ഞാൻ പറയാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് സോക്സ് ധരിച്ചുകൊണ്ട് കിടന്നുറങ്ങാൻ നോക്കുക. കാരണം ഒരു തണുപ്പ് കാലത്തായിരിക്കും ഈ ഒരു വേദന കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. സോക്സ് ധരിക്കുന്നതിലൂടെ ഈ ഒരു കാൽപാദം നല്ല പ്രൊട്ടക്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് രാവിലെ എണീക്കുന്ന സമയത്ത് ഒരു പരിധി വരെ ഒരു വേദന കുറയാൻ സഹായിക്കും. പിന്നെ ഒന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് ബെഡിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് നമ്മുടെ കാലിൻ്റെ ഈ ടോസ് മാത്രം, വിരലുകൾ മാത്രം സ്ട്രെച്ച് ചെയ്യാം. അതൊരു 10 സ്ട്രെച്ച് ചെയ്യാം. മേലേക്കും താഴേക്കും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കാം. സ്ട്രെച്ചിങ് അല്ല, ജസ്റ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക 10. അപ്പോൾ ഈ 10 മൂവ് ചെയ്തതിന് ശേഷം കാല് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യാം. ഒരു 15 ഹോൾഡ് ചെയ്ത് വെക്കുക. പിന്നെ റിലാക്സ് ചെയ്യാം. വീണ്ടും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ വിരലുകൾ മാത്രം അനക്കുക. ഒരു 10 മൂവ് ചെയ്യിക്കുക. വീണ്ടും ഇത് റിലാക്സ് ചെയ്യാം. എന്നിട്ട് മസിൽ സ്ട്രെച്ച് ചെയ്യുക, കാല് സ്ട്രെച്ച് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഇതുപോലെ തന്നെ ഇതൊരു 10 തുടർച്ചയായിട്ട് ആദ്യം വിരലുകൾ മാത്രം ഇളക്കുക, പിന്നെ സ്ട്രെച്ച് ചെയ്യും, റിലാക്സ് ചെയ്യും ചെയ്യുന്ന ഈ ഒരു എക്സസൈസ് ഒരു 10 ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും ഈ കോശങ്ങൾ ഈ ഒരു പാടെ ചുരുങ്ങിപ്പോകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഈ ചുരുങ്ങിപ്പോകുന്ന പ്രശ്നം ഇങ്ങനെ ചെയ്യുന്ന ഒരു എക്സസൈസിലൂടെ നമുക്ക് അതിനെ റിലാക്സ് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നടക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഈ വേദന ഉണ്ടാവില്ല. പിന്നെ ഒരു മറ്റ് മെത്തേഡ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ചൂടുവെള്ളവും തണുത്ത വെള്ളവും മാറി മാറി വയ്ക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ചൂടുവെള്ളം നമുക്കൊരു ഹോട്ട് ബാഗിലെടുക്കാം, മറ്റൊന്ന് നമുക്ക് ഐസ് പാക്ക് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഈ ചൂടുവെള്ളം എന്ത് ചെയ്യാം, 3 നേരം നമുക്ക് വേദനയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1 നമുക്ക് ഈ തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് പാക്ക് വെക്കാം. അപ്പോൾ കൂടുതൽ ആളുകൾക്കും ചിലപ്പോൾ ഈ ഐസ് പാക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ ഹോട്ട് ബാഗ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്കൊരു പാത്രത്തിൽ എന്ത് ചെയ്യാം, ചൂടുവെള്ളം എടുക്കാം, ഒരു പാത്രത്തിൽ തണുത്ത വെള്ളം എടുക്കാം. അപ്പോൾ ചൂടുവെള്ളത്തിൽ കാലൊരു 3 നേരം മുക്കി വെക്കുക, എന്നിട്ട് 1 നേരം തണുത്ത വെള്ളത്തിലും, അത് ഓൾട്ടർനേറ്റ് ആയിട്ട് ഒരു 10 ചെയ്യാം. അപ്പോൾ മിനിമം ഒരു 5 ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ പെയിൻ നമുക്കൊന്ന് കുറയും, കൂടാതെ തന്നെ ഈ ഒരു മസിലിൻ്റെ പോർഷൻസ് നമുക്ക് റിലാക്സ് ചെയ്യുകയും കൂടെ ചെയ്യും. അതാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. പിന്നെ വേറൊരു കാര്യം, നമുക്ക് തലേദിവസം രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു ബോട്ടിലിൽ വെള്ളം നിറച്ച് വെക്കാം. അത് എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച്, ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രീസ് ചെയ്ത് നമുക്കൊരു കുപ്പിയിൽ ഐസ് വെക്കാം. അപ്പം ഈ ഐസ് ബോട്ടിലിന് നമ്മളെ കാലിൻ്റെ അടിയിൽ വെക്കാം. എന്നിട്ട് ഈ കാല് കൊണ്ട് ഇത് ഉരുട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇതൊരു 10 വരെ, അല്ലെങ്കിൽ നമുക്ക് നല്ല തണുപ്പ് വരുന്ന സമയത്ത് സ്റ്റോപ്പ് ചെയ്ത് കഴിയാം. അപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും വീണ്ടും അത് ഉരുട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇത് ഉരുട്ടുന്ന സമയത്ത് ഈ പോർഷൻസിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് കുറയുകയും നമുക്ക് നേരത്തെ പറഞ്ഞ ഈ മസിൽ ചുരുങ്ങിപ്പോകുന്നതിനെ കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ അത് മസിൽ റിലാക്സ് ആവും, നമുക്ക് പെയിൻ ഉണ്ടാവുകയില്ല. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടൊന്ന് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കാൽഷ്യത്തിൻ്റെയും വൈറ്റമിൻ ഡിയുടെയും ഡെഫിഷ്യൻസി ഉണ്ടോയെന്ന് നോക്കണം. ആ ഒരു ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് മാത്രം ക്ലിയർ ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ വേദന മാറ്റാൻ പറ്റും. പലപ്പോഴും ആളുകൾ അത് അറിയാതെ പോകുന്നത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, കാൽക്കേനിയസ് പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെ നമ്മൾ
പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റ് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ പറയാം. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഷൂ യൂസ് ചെയ്യുമ്പം ഷൂവിൻ്റെ അടിയിൽ നമ്മൾക്ക് ഈ ഒരു ഹാർഡായിട്ട് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഹാർഡായിട്ടുള്ള ഈ ഷൂ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വീണ്ടും വേദന ഉണ്ടാവും. ഒരിക്കലും വേദന ഇല്ലാത്ത ആളുകൾക്ക് ഈ ഒരു ഷൂവിൻ്റെ ഉപയോഗം കൊണ്ട് മാത്രം നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്ലാന്റർ ഫാസിലിറ്റീസ് കൂടുതലായിട്ടും നമ്മൾ ഈ ഒരു ഷൂ ഹാർഡായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രം വരാം. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഷൂയുടെ അടിയിൽ ഒരു സിലിക്കോണിൻ്റെ ഒരു പ്ലേറ്റ്, സിലിക്കോണിൻ്റെ ചെറിയ ഷീറ്റ് കിട്ടും, അത് വാങ്ങിച്ചിട്ട് വെക്കാം. ഒരു സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഹീൽസ് യൂസ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഷൂവിൻ്റെ ഹീൽ ഭാഗത്തൊക്കെ ആയിട്ട് ഈ സിലിക്കോണിൻ്റെ ഒരു കപ്പ് കിട്ടും, സിലിക്കോൺ കപ്പ് വാങ്ങിക്കാൻ കിട്ടും, അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ സിലിക്കോൺ ഷീറ്റുകൾ ഷൂവിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ളത് തന്നെ കിട്ടും. പക്ഷേ ഇപ്പോഴത്തേക്ക് ഒരു ക്വാളിറ്റിയുള്ള ഷൂകളിലെല്ലാം ഈ സിലിക്കോൺ അപ്ലൈ ചെയ്തിട്ടുള്ളതാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ അധികം ബുദ്ധിമുട്ടുണ്ടാവാറില്ല. പിന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഹൈ ഹീൽസ് ഉപയോഗിക്കുന്നതൊന്ന് കുറയ്ക്കാം. ഇപ്പോൾ ഹൈ ഹീൽസ് ഉപയോഗിക്കുന്നതാണെങ്കിലും കൂടുതൽ സമയം ഈ സ്ട്രെച്ച് ചെയ്ത് നിൽക്കുന്നതും കൂടുതൽ നടക്കുന്നതും കൂടെ ഒഴിവാക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ സാൻഡൽസ് ഉപയോഗിക്കുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് വളരെ നേർത്തത് ഉപയോഗിക്കുകയാണെങ്കിൽ അതൊരു സോഫ്റ്റുള്ള ചെരുപ്പുകൾ വാങ്ങിക്കാൻ നോക്കുക. പിന്നെ നല്ല വെയിറ്റ് ഉള്ള ആളുകൾക്കാണെങ്കിൽ കൂടുതൽ വേദന കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവരുടെ വെയിറ്റും കൂടെ ഒന്ന് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വേദന നമുക്കൊരു കൺട്രോൾ ചെയ്യാൻ പറ്റും, വേദന നമുക്കൊന്ന് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏതെങ്കിലും ഭാഗത്ത് ഭയങ്കരമായിട്ടുള്ള വേദന അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ, നീർക്കെട്ട് പോലെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മളെ വീട്ടിൽ തന്നെ കിട്ടുന്ന കുറച്ച് ചേരുവകൾ. എന്താണെന്ന് വെച്ചാൽ, ഉലുവയില്ലേ, ഉലുവ എടുക്കുക, അത് നമ്മൾ നന്നായിട്ട് വറുത്തിട്ട് പൊടിക്കുക. ആ പൊടിച്ചത് ഉലുവ നമുക്ക് ഈ ആയുർവേദ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു ഓയിലുണ്ട്, കർപ്പൂരാദി ഓയിൽ എന്ന് പറയും. ആ ഓയിൽ മിക്സാക്കിയിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് എവിടെയാണോ നമുക്ക് ഈ ഒരു നീർക്കെട്ട് ഉള്ളത് ആ ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതൊരു 45 മിനിറ്റ് മുതൽ ഒരു 50 അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരെ വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആ നീര് നന്നായിട്ട് വലിയും, നമുക്ക് വേദന ഉണ്ടാവില്ല. അതാണൊന്ന് ചെയ്യേണ്ടത്. പിന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വീട്ടിൽ കിട്ടുന്നതിന് ഇഞ്ചിയും കുറച്ച് മഞ്ഞളും, ഇഞ്ചി നന്നായിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് പീസാക്കിയ ശേഷം അതൊന്ന് തിളപ്പിക്കാം. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ഈ വെള്ളം കുടിക്കാം. അത് രണ്ടെണ്ണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഒരു ഇൻഫ്ലമേഷൻസ് കുറയുന്ന കാര്യങ്ങളാണ് ഈ കാര്യം. ഈ ഒരു മഞ്ഞളും ഇഞ്ചിയും, ഈ മഞ്ഞളിലും അല്ലെങ്കിൽ ജിഞ്ചറിലാണെങ്കിലും ഇഞ്ചിയിലാണെങ്കിലും ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ നീർക്കെട്ടിനെയൊക്കെ കുറയ്ക്കുന്നതാണ്. അപ്പോൾ വേദന ഉണ്ടാവില്ല. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കൂടാതെ നമുക്ക് ഏതെങ്കിലും ഷോൾഡർ പെയിൻ അല്ലെങ്കിൽ കാൽമുട്ടിലൊക്കെ വേദന ഉണ്ടാകുന്നത്, അപ്പോൾ അവിടെ നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഉലുവയുടെ ഈ ഒരു പേസ്റ്റ്, കർപ്പൂരാദി ഓയിലും കൂടെ ചേർത്തിട്ടുള്ള ഈ ഒരു പേസ്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൂടും തണുപ്പും കൂടെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു എക്സസൈസും കൂടെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വേദനകൾ ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഒരു പരിധിവരെ എന്നല്ല, നമുക്ക് പലപ്പോഴും ഈ ഒരു കാര്യം കൊണ്ട് മാത്രം ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. കൂടാതെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതും കൂടെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അടുത്ത വീഡിയോയിൽ ഒരു പുതിയൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു.